എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അതൊന്നും ആവില്ല, ഇപ്പം എല്ലാവിടെയും പനിയല്ലേ. പനി, ചുമ, കഫക്കെട്ട് ഒക്കെ കൊണ്ട് എല്ലാവരും വിഷമിക്കുക. അതോ ചുമ വന്നു കഴിഞ്ഞാൽ മാറണമെങ്കിൽ ഉണ്ടല്ലോ 2 ആഴ്ചത്തോളം പിടിക്കും. എനിക്കും ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ ഏകദേശമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു ഒറ്റമൂലിയുണ്ട്. ചുമയൊക്കെ മാറാനായിട്ട് ചുമച്ച് തുടങ്ങിയാൽ നിൽക്കണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചുമ വരുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു ഒറ്റമൂലിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോവാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാട്ടോ. ഒരു സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിട്ട് പോവാം. ഇതിലേക്ക് ആദ്യമായിട്ട് വേണ്ട എന്താണെന്നറിയാം, ആടലോടകം. ചെറിയ ആടലോടകം കേട്ടോ. ചെറിയ ആടലോടകം കൊണ്ട് വലിയ ആടലോടകം കൊണ്ട് രണ്ടും നല്ലതാണ്. പക്ഷെ എന്നാലും ചെറിയ ആടലോടകം ഇത്രയും കൂടി നല്ലതാണ് കേട്ടോ. ഇത് വെറുതെ വാട്ടിയിട്ട് ഇതിനെ നീര് പിഴിഞ്ഞ് കഴിച്ചാൽ തന്നെ നമ്മളെ ചുമ മാറും. പക്ഷെ അത് ഭയങ്കര കയ്പ്പാവും. അത് കാരണം അത് കുട്ടികൾക്കൊന്നും കൊടുക്കാനത് പറ്റില്ല. അത് വെറുതെ നമുക്കിങ്ങനെ ആക്കി കഴിച്ചാൽ തന്നെ പെട്ടെന്ന് മാറി കിട്ടുന്നതാണ് കേട്ടോ. ഇത് മുന്നൊക്കെ നമ്മൾ വീടുകളിൽ വേലിയില്ലേ, വേലിയുടെ അവിടെയൊക്കെ ഇങ്ങനെ ഇത് പശുക്കളൊന്നും തിന്നില്ല. അതിനൊരു മണം ഇതൊക്കെ ഒരു ജാതി കുത്താണ്. കാരണം അത് അവരൊന്നും പശുവൊന്നും ആടൊന്നും കഴിക്കില്ല. അത് കാരണം നമ്മൾ വേലിയുടെ അവിടെയൊക്കെ ഇങ്ങനെ വളർത്തിയേർന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് വംശനാശം വന്ന പോലെ ഇത് എവിടെയും കാണാനൊന്നുമില്ല അധികം. ഞാൻ കുറേ കാലം മുന്നേ വീട്ടിലൊന്ന് കൊണ്ടൊക്കെ കുഴിച്ചിട്ടാണ് കുട്ടികൾക്കൊക്കെ അങ്ങനെ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു 5-6 ഇലകൾ എടുക്കുക. 5-6-7 അത്രയും എടുക്കുക കേട്ടോ. കുറച്ച് ഇല എടുക്കുക. അടുത്തതായിട്ട് വേണ്ട എന്താണെന്ന് അറിയാം, പനിക്കൂർക്കട ഇല. പനിക്കൂർക്കട ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജലദോഷത്തിനും പനിക്കും ചുമയ്ക്കൊക്കെ എന്ത് അസുഖത്തിനായാലും ഏറ്റവും നല്ലൊരു ഇതാണ് കേട്ടോ പനിക്കൂർക്കട ഇല. നമുക്ക് ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും എല്ലാറ്റിനും നല്ലതാണ്. ഇത് വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ നമ്മളെ വയറിന് ഇതുള്ള ദഹനത്തിനും എല്ലാറ്റിനും നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഇതിന് നീര് കൊടുത്താൽ തന്നെ കുട്ടികൾക്ക് കഫക്കെട്ടും ജലദോഷവും ഒക്കെ മാറിക്കിട്ടും. പിന്നെ അതിന് കുറച്ച് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തുളസീനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. തുളസിരെല്ലാം നമുക്ക് ഔഷധ ഗുണമുള്ളതല്ലേ. അപ്പോൾ കുറച്ച് തുളസിര ഇല എടുത്തു. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്നറിയോ, കുറച്ച് കുരുമുളക്. ഇതെൻ്റെ വീട്ടിലുണ്ടായ കുരുമുളക് കേട്ടോ. അപ്പോൾ അതും കുറച്ചെടുത്തു. പിന്നെ ഇത് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് കുറച്ച് കുരുമുളക്, പിന്നെ ഉലുവ, കുറച്ച് ജീരകം, പിന്നെ നമ്മൾ പനിക്കൂർക്കടല്ലേ 3 എടുത്തിട്ടുണ്ട്. പിന്നെ തുളസിര കുറച്ച്. ഇത് കൂടിയൊന്നും കുറഞ്ഞൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇലകൾ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ അടലോടത്തിൻ്റെ ഇല പൊട്ടിച്ചില്ലേ, അതൊരു 7 കേട്ടോ. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിയും വേണം, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അത് കുറച്ച്. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ അരി 2 സ്പൂൺ കേട്ടോ. 2 സ്പൂണോ 3 സ്പൂണായാലും കുഴപ്പമില്ല. അതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വറുക്കുക കേട്ടോ അരി. ഇതേ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ വല്ലാണ്ട് ഇതൊന്നും ഉണ്ടാവില്ല. ആടലോടത്തിനൊക്കെ ഭയങ്കര കയ്പ്പല്ലേ. പക്ഷെ ഇതാവുമ്പോൾ അങ്ങനെ കഴിക്കില്ല കേട്ടോ. ഇത് നമ്മൾക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച എല്ലാ സാധനങ്ങളും നമുക്ക് അരി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇലകളൊക്കെ ഒന്ന് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് ഇങ്ങനെ വാടി കിട്ടാൻ പാടല്ലേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിട്ട് ഓരോ സ്പൂൺ കൊടുത്താൽ മതി കേട്ടോ. അവർ ചുമയൊക്കെ പെട്ടെന്ന് മാറും. ഇലകളൊക്കെ ഞാൻ നുറുക്കിയിട്ടു വെറുതെ കൈയോടൊന്ന് പൊട്ടി ചെറുതാക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അരി വറുത്താവുന്നതോട് കൂടിയിട്ട് അതൊക്കെ ഒന്ന് വാടി കിട്ടും. ഏലക്കായ ഒന്ന് വെറുതെ ഒന്ന് പൊളിച്ചിട്ട് ഇതൊക്കെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ചുമയ്ക്കൊക്കെ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്നൊന്ന് മാറി. ഒരു 5-6 ദിവസം എന്തായാലും കഴിക്കാം. 5 ദിവസം എന്തായാലും ആൻറ്റിബയോട്ടിക് കഴിക്കണം. പക്ഷെ നമുക്കത് ഭയങ്കര ക്ഷീണമാണ് ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ. അതിന് സൈഡ് എഫക്റ്റുകളാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ലത് നമുക്ക് പറ്റുന്ന കുറേ ഒറ്റമൂലി, എല്ലാ അസുഖങ്ങൾക്കും ഓരോ ഒറ്റമൂലികളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്നത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കഫക്കെട്ട്, ചുമ അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. കഫ ഇളകി പോകാനൊക്കെ നല്ലതാണിത്. പക്ഷെ ഇതിന് സാധനങ്ങൾ കിട്ടാൻ ചിലപ്പോൾ ഇത്തിരി വിഷമമാണ്. ആടലോടകത്തിൻ്റെ ഇലൊന്നും ഇപ്പോൾ എല്ലാവിടെയും ഇല്ല, അതാണ് കുഴപ്പം. ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടൊന്ന് കൊടുത്തു നോക്കുക. ഒരു പ്രാവശ്യം കൊടുത്തിട്ട് കുറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരീശ കഴിക്കണം. ഒരു ദിവസം എന്തായാലും ഇങ്ങനെ 4-5 പ്രാവശ്യം കഴിക്കുക. അപ്പോൾ തന്നെ നമുക്ക് മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ അത് ഏകദേശം ഇതൊക്കെ വറുത്തായിട്ട് ആ ഇല പിടിച്ച് നോക്കും ഇങ്ങനെ പൊടിയും. അപ്പോൾ അതിൻ്റെ വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വറുത്ത് ഞാനത് ഒരു പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. ഒന്ന് ചൂടാറിയിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. ഇത് കുറേ നാൾ കേടാവാണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഇതൊക്കെ വറുത്താക്കണമല്ലോ, കേടാവാണ്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാം. അത് കഫ ഇളകി പോകാനും അതുപോലെ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറും. നമുക്ക് തൊണ്ടവേദനയ്ക്കും ഒക്കെ നല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വയ്യാന്നുണ്ടെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിലോ, കുട്ടികൾക്ക് കഴിക്കാൻ നിങ്ങൾക്ക് വിഷമമെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിതാക്കിയിട്ട് ആടലോടകത്തിൻ്റെ ഇല. എന്നിട്ട് അതൊരു മുട്ട എടുത്തിട്ട് നമ്മൾ സാധാ ഓംലേറ്റ് ഉണ്ടാക്കില്ലേ, അതിലിട്ടിട്ട് കൊടുത്താലും കുട്ടികൾ കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കിയോളാം, നല്ലതാണ്. അത് ഞാൻ ഇവിടെ കണ്ണനൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ കണ്ണൻ പിന്നെ എന്ത് കൊടുത്താലും അങ്ങനെ കഴിച്ചോളും. ഇതിലേക്ക് നമ്മൾ കുറച്ച് പനക്കൽക്കണ്ടല്ലേ അത് ഇടാം കേട്ടോ. പഞ്ചസാര ഉപയോഗിക്കരുത്. പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചാൽ നമ്മളെ കഫക്കെട്ട് കൂടുകയുള്ളൂ. അപ്പം നമ്മൾ പനക്കൽക്കണ്ടം കുറച്ചിട്ടിട്ട് നമ്മൾ മധുരത്തിനനുസരിച്ച് കഴിക്കാനായിട്ട്, അല്ലാതെ കുട്ടികൾക്ക് വേണമെങ്കിൽ തേൻ കൂട്ടിയിട്ടാലും കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ പൊടിച്ച് വയ്ക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ പനക്കൽക്കണ്ടം ഇട്ട് ഞാൻ അത് പൊടിച്ചു കൊടുത്തു കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇതപ്പോൾ ഇടയ്ക്ക് എടുത്ത് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചുമയും കഫക്കെട്ടും എല്ലാതും പമ്പ കിടക്കും കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളോ. ആടലോടകവും ഇതൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളെ വീട്ടിൽ ഓരോ കഷ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഓരോ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് ഓരോന്ന് ആക്കി കഴിക്കാമല്ലോ. ഇവിടെ ഞാൻ കണ്ണൻകുട്ടിക്ക് അങ്ങനെ കൊടുക്കുക. കണ്ണപ്പന് ഞാൻ എന്ത് കൊടുത്താൽ കയ്പൊന്നും നോക്കില്ല, അവൻ കഴിച്ചോളും. അത് കാരണം എനിക്ക് കൊടുക്കാൻ വേണ്ടിയില്ല. ഇതേട്ടോ നമ്മളെ പൊടി റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.